വയനാട്ടിൽ മനോഹരമായ 1.20 ഏക്കർ തോട്ടവും വീടും. വയനാട് മുട്ടിൽ മേപ്പാടി റോഡ്. മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം. ചുറ്റിലും മനോഹര വ്യൂ, കോട, തണുപ്പ്. പഴയ വീട്, കാപ്പി, കവുങ്ങ്, തെങ്ങ്, മാവ്, പ്ലാവ്, കൊക്കോ, കൊടംപുളി, മറ്റു മരങ്ങൾ. റോഡ്, കറണ്ട്, വെള്ളം, മറ്റു സൗകര്യങ്ങൾ. റിസോർട്ട്, ഹോം സ്റ്റേ, ഫാം ഹൗസ്, വില്ല, കൃഷി, ഫാം എന്നിവയ്ക്ക് അനുയോജ്യം. ടോട്ടൽ 55 ലക്ഷം ചോദിക്കുന്നു. ചെറിയ രീതിയിൽ കുറയും. താങ്ക് യു.